ബ്രീഡാടുകളിൽ ഹൈദരാബാദിക്ക് എന്നും ഡിമാൻഡ് ഉണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വില കൂടിയ ഒരു ബ്രീഡാണ് ഹൈദരാബാദി എന്ന് പറയുന്നത്. ഇത് 21.5 ഇഞ്ച്. 21.5 ഇഞ്ച്. 8 ഇഞ്ച് വീതി. 8 ഇഞ്ച് വീതി ഉണ്ട്. പേരന്റ് സ്റ്റോക്കിൽ തന്നെയുള്ള ഒരു ഫീമെയിൽ ആണ്. നല്ല എന്താ പറയുക, ഇയർ ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ പഞ്ച് ഫേസ്, റോമൻ നോസ് ആണ് അല്ലേ? റോമൻ നോസ് ആണ്. അതിന്റെ ഇയർ ലെങ്ത്, പഞ്ച് ഫേസ്, കളർ പാറ്റേൺ, ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് വില വരുന്നത് അല്ലേ? 13 ഇഞ്ച് ചെവിന്റെ ഇപ്പൊ തന്നെ 13 ഇഞ്ച്. ഒരു മാസം ആവണുള്ളൂ. നല്ല ക്വാളിറ്റി ആടുകളെ മാത്രം, അതിനകത്ത് എടുത്തു പറയേണ്ട ഹൈദരാബാദി ആടുകളെ മാത്രം ഫാമിങ് ചെയ്ത് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന നമ്മുടെ സിജിലിക്കാട വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. സിജിലിക്കാട സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാർ അല്ലേ? തൃപ്രയാർ അടുത്തുള്ള ചെമ്മാപ്പള്ളി എന്ന് പറയും. അപ്പൊ അവിടെയാണ്. ഇപ്പൊ എത്ര നാളായി ഈ ഒരു ഫാമിംഗ് മേഖലയിൽ വന്നിട്ട്? ഭാര്യയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു 10 വർഷത്തോളമായി ആട് ഫാമിംഗ്. 10 വർഷമായി. ശരിക്കും ഈ ഒരു ഒറ്റ ബ്രീഡ് തന്നെ സെലക്ട് ചെയ്യാൻ പ്രത്യേകിച്ച് വല്ല കാരണമുണ്ടോ? ഇല്ല, ഇത് ഏറ്റവും ലാഭകരമായി കേരളത്തിലെ ഏറ്റവും ട്രെൻഡുള്ള ആട് എന്ന ഇനത്തില് പെടുന്ന ഒരു ടൈപ്പാണിത്, ഹൈദരാബാദി. അപ്പൊ അത് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് പോവാണ്. ആദ്യം സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ സാധാ ആടുകളിലും ക്രോസ് ബ്രീഡ് ആടുകളിലും അതിൽ നിന്ന് ഏറ്റവും ലാഭം തരുന്ന ഹൈദരാബാദിലേക്ക് ഇപ്പൊ തിരിഞ്ഞത് അതുകൊണ്ടാണ്. അപ്പൊ ഇവൻ എന്ത് ഹൈറ്റ് ഉണ്ട്? ഇവന് 40 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. 40 ഇഞ്ച് ഹൈറ്റോ? അതെ, അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഇയർ ലെങ്ത് ഉണ്ട്. നല്ല ഇയർ ലെങ്ത് വെച്ചാൽ നല്ല ഇയർ ലെങ്ത് ഉണ്ട്. ഞാൻ ഇത്രയും വലിയ ഇയർ ഉള്ള വേറെ ഹൈദരാബാദ് ഞാൻ ഡയറക്റ്റ് കണ്ടിട്ടില്ല കേട്ടോ. ഇത് എത്ര ഉണ്ട്? ഇത് 21.5 ഇഞ്ച്. 21.5 ഇഞ്ച്. 8 ഇഞ്ച് വീതി. 8 ഇഞ്ച് വീതി ഉണ്ട്. ശരിക്കും നമ്മുടെ കേരളത്തില് ടോപ്പ് നീളമുള്ള എത്രയാണ്? ഒരു 22 ഇഞ്ചിലാണ് എന്റെ അറിവിലുള്ളൂ. 22-ല്. ഇതിപ്പോ 1 ഇഞ്ച് കുറവ്, അത്രേ ഉള്ളൂ. 1 ഇഞ്ച് കുറവ്. ഓക്കെ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇതാണ്. ഇവരിപ്പോ എങ്ങനെയുണ്ട്? ഉഷാറാണോ? ഉഷാറാണ്. എത്ര കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്? കുട്ടികളൊക്കെ പക്ക ക്വാളിറ്റിയാ. എത്ര വെച്ച് വീഴുന്നുണ്ട് നമുക്ക്? ഒരു കുട്ടി, ഫീമെയിലിന് ഒരു കുട്ടി, 2 കുട്ടി, അങ്ങനെ പല ടൈപ്പിന് ഫീമെയിലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വീഴാറുണ്ട്. ആശാനങ്ങളുണ്ട്, ബിഹേവിയർ സൈലന്റ് ആണ്. പിന്നെ തീറ്റ കാണുമ്പോൾ ഇത്തിരി അറിവറിയാണ് ആള്. ഓക്കെ. ഇവരെ നമ്മൾ പുറത്ത് എങ്ങനെയാണ് ബ്രീഡ് ചെയ്യാൻ വിടാറ്? പുറത്ത് ബ്രീഡ് ചെയ്യാറില്ല. കാരണം അസുഖങ്ങളൊക്കെ വരുന്ന കാരണം PPR അങ്ങനെയുള്ള ഈ അസുഖങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ പുറത്ത് വിടാറില്ല. നമ്മൾ കുട്ടികളെ ഉത്പാദിപ്പിച്ച് നമ്മൾ സെയിൽ ചെയ്യാം, അത് മാത്രമേ ഉള്ളൂ. ശരിക്കും ക്വാളിറ്റി നഷ്ടപ്പെടുത്തരുത് എന്നുള്ള ഉദ്ദേശത്തിലാണോ ഫോക്കസ് ചെയ്ത് പോകുന്നത്? അപ്പൊ നമ്മുടെ ഇക്കാട വീടിനോട് ചേർന്ന് തന്നെ ഒരു പോർഷൻ ആയിട്ടാണ് നമ്മുടെ ഈ ഫാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്, കൂട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു മീഡിയം ടൈപ്പ് ഒരു ഹൈടെക് കൂടും, ഒരു സാധാരണ ഒരു കൂട് അല്ലേ? ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് മൊത്തം ഫീമെയിൽസിനായിട്ടിരിക്കുന്ന ഒരു കൂടാണ്. ഫീമെയിൽസ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള, ടോപ്പ് ക്വാളിറ്റിയുള്ള, നല്ല ഇയർ ലെങ്ത്തും അതുപോലെ തന്നെ നല്ല പഞ്ച് ഫേസ് ഒക്കെ ആയിട്ടുള്ള ഫീമെയിൽസ് കിടക്കുന്ന ഒരു കൂടാണ്. നമ്മൾ ഫീമെയിൽസിനെ എങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇട്ടേക്കും അല്ലേ? സെപ്പറേറ്റ് ചെയ്തിട്ട്. ഇതിനകത്ത് ഇപ്പൊ എത്ര ഓടിക്കാം മൊത്തത്തില്? എല്ലാ അടക്കം ഒരു 15 ആടാണുള്ളത് ഇതിനകത്ത്. ഫീമെയിൽസ് ഇതില് ഒരു 7 അല്ലെങ്കിൽ 6 ആ രീതിയിലാണ് ഇരിക്കുന്നത്. ഇത് നമ്മള് ബ്രൂഡ്സിനെ പ്രത്യേകം മാറ്റിയിട്ടിരിക്കുന്നതാണ്. അതെ. നമ്മള് അത്യാവശ്യം ഓടിക്കളിക്കാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഫെൻസിങ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ തുറന്നു വിട്ടേക്കും. അഴിച്ചുവിടും. അല്ലെങ്കിൽ കുളമ്പുകളുടെ തേയ്മാനം തേഞ്ഞില്ലെങ്കിൽ പണിയാ. കുളമ്പ് നീണ്ടിട്ട് അവർക്ക് കുളമ്പ് വേദനയൊക്കെ വരാൻ സാധ്യത കൂട്ടില്ല. ഇതിപ്പോ ഈ ഫീമെയിൽസ് എത്ര പ്രായമൊക്കെ ഉള്ളതാണ്? ഇത് ഒരു പ്രസവം കഴിഞ്ഞിട്ടുള്ള ഫീമെയിൽസ് ആണ്, അധികം പ്രായമായിട്ടില്ല. എല്ലാം ഒരു പ്രസവം കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ചനയോടുകൂടി നിൽക്കുന്നതാണ്. ഓക്കെ. നമ്മൾ ഫീമെയിൽസിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. ഇത് നമ്മൾ കൊടുക്കാൻ നിർത്തിയിരിക്കുന്നല്ലോ? അല്ല, പാരന്റ് സ്റ്റോക്ക് എന്നുള്ള നിലയിലാണ്. സാധാരണ കുട്ടികളെ 3 മാസത്തെ കുട്ടികളെ മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. ഓക്കെ. ഈ പേരന്റ് സ്റ്റോക്ക് അത്യാവശ്യം നല്ല ഇയർ ലെങ്ത് ഇതിനും നല്ല രീതിയിൽ ഫീമെയിൽസിനുണ്ട്. ഏകദേശം എത്ര ഇതുള്ള ഫീമെയിൽ? അത് 19 ഇഞ്ച് മാക്സിമം. 19-20. ഏതിനാ 20 ഉള്ളത്? 20 കാപ്പി പൊടി. ഇത് 20 ഉണ്ടല്ലേ? ഇത് 20 ഇഞ്ച്. അത്യാവശ്യം നല്ല ലെങ്ത് ആണ്. ലെങ്ത്തും വീതിയാണ്. അതെ. കണ്ടോ, ഇതില് നീളം വീതിയാണ് ഏറ്റവും പ്രത്യേകത. പിന്നെ പഞ്ച് ഫേസ് ആണ്. ഇത് നാസി പിങ്കോ? നാസി പിങ്ക്. ബാംഗ്ലൂർ ഏരിയയിലൊക്കെ അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉള്ളതാണ്. പഞ്ച് ഫേസ് ആണ്. ഇതിപ്പോ ഇവിടെ ഇറങ്ങിയാലല്ലോ? അല്ല, സ്റ്റോക്കിന് വേണ്ടി നിർത്തിയിട്ടുള്ളത്. നമ്മളപ്പോ എത്ര നാൾ കൂടുമ്പോഴത്തേക്ക് ഇതിനെ മാറ്റാറുണ്ട്? ഒരു 3-4 പ്രസവം കഴിയുമ്പോൾ മാറുള്ളൂ. 3-4 പ്രസവം? ഇതിപ്പോ ഒരു പ്രസവമായിട്ടുള്ളൂ, രണ്ടാമത്തെ ചെന്നായിട്ട് നിൽക്കുക. നല്ല ക്വാളിറ്റി ഉള്ള ടോപ്പ് ക്വാളിറ്റി ഒരു ഫീമെയിൽ ആണ് കേട്ടോ. ആള് ചെറിയൊരു പേടിയൊക്കെ ആയിട്ട് ഓടിക്കളിക്കുകയാണ്. പിന്നെ ഇത് നമ്മുടെ ഇവിടുത്തെ മറ്റൊരു പേരന്റ് സ്റ്റോക്കിൽ തന്നെയുള്ളൊരു ഫീമെയിലാണ്. നല്ല എന്താ പറയുക, ഇയർ ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ പഞ്ച് ഫേസ്, റോമൻ നോസ് ആണ് അല്ലേ? റോമൻ നോസ് ആണ്. പിന്നെ നമ്മുടെ പിങ്ക് സ്കിന്നാണ്, വൈറ്റ് ബ്രൗൺ കളറ്. നല്ല ക്വാളിറ്റി ഉള്ള, നല്ല പക്ക ക്വാളിറ്റി ഉള്ള ഒരു ഫീമെയിൽ ആണ്. അത് മാത്രമല്ല അതിന്റെ കളർ പാറ്റേണും ഒരു പ്രത്യേകത. ബ്ലാക്ക് കളറാണ്. അതിൽ ഒരു 80% വൈറ്റ് കളറാണ്. വൈറ്റും ബ്രൗൺ ആണ്.
ഇത് ഫീമെയിൽസിനെ ഇങ്ങനെ ഒരുമിച്ച് ഇടുമ്പോഴത്തേക്ക് കെട്ടിയിടാതിരിക്കുമ്പോൾ ഇടിയിടുക അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല? ചെറുതായൊക്കെ ഉണ്ട്, പിന്നെ നമ്മളത് അത്ര ശ്രദ്ധിക്കാറില്ല. കാരണം പിന്നെ ആദ്യം ഉണ്ടാവുള്ളത്, പിന്നെ ഇപ്പോൾ വലിയ വിഷയങ്ങളൊന്നുമില്ല. തീരെ അഴിച്ചു വിടാണ്ടിരിക്കുക, കുത്തുകൂടലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു കുട്ടി കേട്ടോ. ഇവിടെ ഇറങ്ങിയതിനകത്തുള്ള ഒരു കുട്ടിയാണ്. അതിൻ്റെ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇതിപ്പോൾ എത്ര മാസം പ്രായം ഉണ്ടിക്കാം? ഇതൊരു മാസം. 1 മാസം പ്രായമുള്ള അല്ലേ? വൈറ്റ് ഐസ് ആണ്, അത്യാവശ്യം പഞ്ച് ഫേസ് ആണ്, പിന്നെ പിങ്ക് സ്കിന്നാണ്. പിങ്ക് സ്കിന്നാണ്, നല്ല ഇയർ ലെങ്ത് ഉണ്ടല്ലോ. അത്യാവശ്യം ഇയർ ലെങ്ത് ഉണ്ട്. ഇതിപ്പം 13 ഇഞ്ച് ചെവിയുണ്ട് ഇപ്പൊ തന്നെ 13 ഇഞ്ച്. 1 മാസം ആവണുള്ളൂ. ഓക്കെ. അപ്പൊ ഇത് വളരുമ്പോ ഏകദേശം എത്ര വരെ വരാം? ഏകദേശം ഒരു 10-20 മേലെ വരാം. 20 അടുത്ത 1.5 വയസ്സ് കഴിഞ്ഞാൽ. നമ്മളിപ്പോ ഇത് 3-ാം മാസമല്ലേ ഇവിടെ സെയിൽ ചെയ്യും? 3-ാം മാസം സെയിൽ ചെയ്യും. ശരിക്കും നമുക്ക് ഇതിന്റെ ഒരു വില എങ്ങനെയാണ് വരുന്നത്? മോഹവിലയാണോ അതോ ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ്, കുട്ടികളുടെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അല്ല തൂക്കത്തിനൊന്നും അല്ല, തൂക്കത്തിനല്ല. അത് ഏകദേശം ഒരു 10 രൂപ തൊട്ട് മുകളിലേക്ക് ഉണ്ട്. 10 രൂപയുടെ മേളിലോട്ട് വരും. അതായത് അതിന്റെ ക്വാളിറ്റി, അതിന്റെ ഇയർ ലെങ്ത്, പഞ്ച് ഫേസ്, കളർ പാറ്റേൺ, ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് വില വരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ ഇവിടെയുള്ള ബാക്കിയുള്ള കൊടുക്കാനുള്ള പ്രായമായിട്ടുള്ള കുട്ടികളാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിപ്പോ മൊത്തം എല്ലാം കൂടെ എത്ര കുട്ടികൾ ഇപ്പൊ കൊടുക്കാനായിട്ട് കിടപ്പുണ്ടിരിക്കുക? ഇതിലിപ്പോ 4 കുട്ടികളെ കൊടുത്തു. അവര് 1 മാസത്തിനുള്ളിൽ തന്നെ കൊണ്ടുപോയി. കാരണം അവര് പാല് കൊടുത്തിട്ട് സെറ്റ് ചെയ്യാൻ. ഇതെല്ലാം ഇവിടെ കൊടുക്കാനായി പരുവായി നിൽക്കുന്ന കുട്ടികൾ, നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണ് കേട്ടോ. ടോപ്പ് ക്വാളിറ്റി കുട്ടികൾ തന്നെയാണ്. എത്ര പേരന്റിന്റെ കുട്ടികളാണ് ഇത് കിടക്കുന്നത്? ഇത് 5 പേരന്റിന്റെ. 5 പേരന്റ്. മൊത്തം എത്ര കുട്ടികളുണ്ട്? 9 കുട്ടികളുണ്ട്. 9 കുട്ടികൾ. അപ്പം 2 കുട്ടികളൊക്കെ വെച്ചിട്ടാണ് ആവറേജ് 2 കുട്ടികളാണ്. ടോപ്പ് എത്ര ഇറങ്ങിയിട്ടുള്ളത്? നമുക്ക് 3 കുട്ടി വരെ ഇറങ്ങിയിട്ടുണ്ട്. 3 കുട്ടികൾ. അപ്പൊ ക്വാളിറ്റി കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? കൂടുതൽ എണ്ണം കൂടുതൽ അനുസരിച്ച്? ഇല്ല, ക്വാളിറ്റി കുറയാറില്ല. പക്ഷെ ഫീഡിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ 3 ബുദ്ധിമുട്ടാണ്. 2 എപ്പോഴും നല്ലത്. ഇല്ല, നമ്മുടെ ബ്രീഡ് ആടുകളെ വളർത്തുന്നതിൽ മാർക്കറ്റ് എങ്ങനെ ഉണ്ടിരിക്കുക? ബ്രീഡ് ആടുകളിൽ ഹൈദരാബാദിക്ക് എന്നും ഡിമാൻഡ് ഉണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വില കൂടിയ ഒരു ബ്രീഡാണ് ഹൈദരാബാദി എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്ന് പുറത്ത് നല്ല എൻക്വയറി ഉണ്ട്. ഇപ്പോൾ വൈറ്റ് കളറിലുള്ള കുട്ടികൾ നല്ല എൻക്വയറിയാണ് പുറത്തേക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. അതിന് ട്രെയിനിൽ സൗകര്യം ഉണ്ട്. ഡോഗ് ബോക്സ് ഉണ്ട്. ആ ഡോഗ് ബോക്സിൽ കയറ്റി വിട്ടാൽ മതി. പിന്നെ അതിന് ഏജന്റുമാരും ഉണ്ട്. ഇതിപ്പോ എത്ര മാസം പ്രായമുള്ള? ഇതൊരു 6 മാസം. 6 മാസം. നമ്മുടെ പേരന്റ് സ്റ്റോക്കിന് വേണ്ടി നിർത്തിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികൾ തന്നെയാണ്. നല്ല ഇയർ ലെങ്ത് ഉള്ള കുട്ടിയാണ് ഇതല്ലേ? അതിന്റെ ആ പാറ്റേൺ അടിപൊളിയായിട്ടുണ്ട്. നല്ല കളറാണ്. പിന്നെ പിങ്ക് സ്കിന്നാണ്, വൈറ്റ് ഐസ്. എനിക്ക് ഇവിടെ നമ്മുടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്? ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല ഫീമെയിൽസിനെ നമ്മൾ നിർത്താറുണ്ട് നിലവിൽ. മെയിലായാലും ഫീമെയിലായാലും അതിൽ നിന്ന് കുട്ടികൾ നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികൾ തന്നെയാണ് വരാറ്. നല്ല ഇയർ ലെങ്ത്ത്, അതുപോലെ തന്നെ ഒട്ടില്ലാതുള്ള ചെവി, അതാണ് അതിൻ്റെ ആകർഷണീയം. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ ചെവി നീളം വീതിയാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് അറ്റ്ലീസ്റ്റ് പ്രസവിക്കുമ്പോൾ തന്നെ ഒരു 10 ഇഞ്ച് 12 ഇഞ്ച് എല്ലാം വരെ കിട്ടാറുണ്ട് പ്രസവിക്കുന്ന സമയത്ത്. അതായത് പേരൻസിനെ നോക്കി എടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ പേരൻസിനെ നോക്കിയിട്ട് എടുക്കുക. ഓക്കെ. നമ്മുടെ ഇവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഫുഡ് ഇവിടെ നമ്മൾ 3 നേരമാണ് കൊടുക്കുന്നത്. രാവിലെ ഗോദ്രേജിൻ്റെ പെല്ലറ്റ് കൊടുക്കും. പിന്നെ അതോടൊപ്പം തന്നെ ഷാഫ് കട്ടിലടിച്ച പുല്ല്. പിന്നെ ഉച്ചയ്ക്ക് അതുപോലെ ഗോദ്രേജിൻ്റെ പെല്ലറ്റും നാളിരിപ്പിണ്ണാക്കും കൊടുക്കും. പിന്നെ പുല്ല്. വൈകിട്ട് പുല്ലും നാളിരിപ്പിണ്ണാക്കും കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ